നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിലെ ചീയപ്പാറയിലാണ്. കിഴക്കൻ മേഖലയിലേക്കുള്ള വിനോദസഞ്ചാരികളുടെ പ്രധാന ഇടത്താവളങ്ങളിലൊന്നാണ് ചീയപ്പാറ. ഇവിടെ ചെറുകിട വ്യാപാര സ്ഥാപനങ്ങളുണ്ട്, തട്ടുകടകൾ പോലുള്ള വണ്ടി വാഹനങ്ങളിൽ ഉൾപ്പെടെയുള്ള ചെറിയ ചെറിയ വ്യാപാരങ്ങൾ നടക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഇവിടെ കരിക്ക് വിറ്റതിന് 3 പേരെ വനംവകുപ്പ് അധികൃതർ പിടികൂടിയിരുന്നു. അവരെ അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കി. 2 വാഹനങ്ങളും വനംവകുപ്പ് അധികൃതർ കസ്റ്റഡിയിൽ എടുത്തിരുന്നു. എന്തായാലും അത് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വളരെ വിവാദമായിട്ടുണ്ട്, ചൂടേറിയ ചർച്ചയായിട്ടുണ്ട്. ആ ഒരു വിഷയത്തിൽ എന്താണ് സത്യത്തിൽ സംഭവിച്ചത് എന്നറിയാനാണ് മറുനാടൻ ഇവിടെ എത്തിയത്. അന്ന് അറസ്റ്റിലായ ഒരാൾ വർഗീസ്, ഇദ്ദേഹം വാളറ സ്വദേശിയാണ്. ഈ വർഗീസിനോട് തന്നെ നമുക്ക് ചോദിക്കാം, ഇവിടെ എന്താണ് സംഭവിച്ചത്? അന്ന് എന്താണ് വർഗീസ് സംഭവിച്ചത്? അന്ന് ഇവിടെ കരിക്ക് വെട്ടിയെന്ന് പറഞ്ഞാണ് ഞങ്ങളെ 3 പേരെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയത്. ഞങ്ങളുടെ 2 വണ്ടിയും പോർഷാവിയിൽ കൊണ്ടുപോയിട്ടുണ്ട്. അതായത് ഞങ്ങളിവിടെ കരിക്ക് വെട്ടി മാലിന്യം തള്ളിയെന്നും പറഞ്ഞാണ് അവർ ഞങ്ങളെ അറസ്റ്റ് ചെയ്തത്. എനിക്കാണെങ്കിൽ മറ്റുള്ള പണികളൊന്നും ചെയ്യാൻ പറ്റില്ല. 2 അറ്റാക്ക് കഴിഞ്ഞ ഒരു വ്യക്തിയാണ് ഞാൻ. ഞാനിവിടെ ഈ പൈനാപ്പിളും മാങ്ങയും കരിക്കും മാത്രമേ വിൽക്കുന്നുള്ളൂ, വേറെ ഒന്നും വിൽക്കുന്നില്ല. അതിൻ്റെ പേരിലാണ് ഞങ്ങളെ അറസ്റ്റ് ചെയ്ത് അവർ കൊണ്ടുപോയത്, ജയിലിലാക്കിയത്. ഒരു ദിവസം ആറാമയിൽ കിടന്ന്, ഒരു ദിവസം ജയിലിൽ എടുത്ത്, ജയിലിൽ സബ് ജയിലിൽ ഞങ്ങളെ റിമാൻഡ് ചെയ്ത് കെടുത്തിയതാണ്. ഞങ്ങൾക്ക് അങ്ങനെ ജാമ്യം കിട്ടി, ഞങ്ങൾ പോകുന്നതാണ്. പിന്നെ എനിക്ക് പണിയെടുക്കാൻ പറ്റില്ല. എനിക്ക് 2 ബ്ലോക്ക് അറ്റാക്ക് കഴിഞ്ഞാണ്. എനിക്ക് ഞാൻ ഇവിടെ ഇത്രയും സാധനമാണ് വിൽക്കുന്നുള്ളൂ. കട്ടിപ്പണിക്ക് എനിക്ക് പോകാൻ നിവൃത്തിയില്ല. എനിക്ക് കുടുംബമുണ്ട്, 2 പിള്ളേരുണ്ട്. പിള്ളേരുടെ പഠിപ്പിനും കുടുംബജീവിതത്തിനും വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഈ കരിക്കും പൈനാപ്പിളുമായിട്ട് വന്നത്. ഈ വേഷം എന്ന് പറഞ്ഞ് കഴിഞ്ഞാൽ വൈകുന്നേരം ആകുമ്പോൾ ചാക്കി കെട്ടി ആ വണ്ടിയിൽ തന്നെ ഞാൻ വീട്ടിൽ കൊണ്ടുപോയി വീടുവാണ്. അത് ഞങ്ങൾക്ക് കത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. 4 ആക്കി പൊട്ടിച്ച് വീട്ടിൽ കൊണ്ടുപോയി ഞങ്ങൾ അവിടെ ഇട്ട് ഉണക്കി കത്തിക്കുകയാണ്. ഉറച്ചു പോയ ഒരു വിറകെടുക്കാൻ പോലും അവർ സമ്മതിക്കാത്ത ഒരവസ്ഥയിലാണ് ഈ കരിക്കിൻ്റെ തൊണ്ട് കൊണ്ടുപോയി വീട്ടിൽ കഞ്ഞി വയ്ക്കുന്നത്. പേര് മീരാകുഞ്ഞ്. ഞാൻ 10ാം മൈലിലാണ് താമസം. ഞാൻ കാലങ്ങളായിട്ട് കരിക്ക് കച്ചവടം ചെയ്താണ് ജീവിക്കുന്നത്. ഞാൻ 2 വണ്ടി എനിക്കുണ്ടായിരുന്നു. ആ വണ്ടി, ഒരു വണ്ടി ചീയപ്പാറ കരിക്ക് വെട്ടണ ഒരാളുടെ അടുത്ത് ഇട്ട് കൊടുത്തിട്ട് കരിക്ക് വെട്ടാൻ അദ്ദേഹത്തെ ഏൽപ്പിക്കുകയും ചെയ്തു. അദ്ദേഹം കരിക്ക് വെട്ടിക്കൊണ്ടിരുന്ന് കഴിഞ്ഞപ്പോൾ പോർഷാർ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ റൂട്ടിൽ സെയിൽ ചെയ്യുന്ന ആളാണ് കരിക്ക്. അത് ഞാൻ വേറെ വണ്ടിയിൽ കരിക്കുമായിട്ട് നേരിയംകുളത്തിന് പോകുന്ന ടൈമിൽ ചീയപ്പാറയിൽ പോർഷാർ വരികയും അവിടെ പോർഷാർ ചോദിച്ചു ആരുടെ വണ്ടിയെന്ന്. അപ്പോൾ അവിടെ കരിക്ക് വെട്ടിക്കൊണ്ടിരുന്ന വണ്ടിയിൽ കരിക്ക് വെട്ടിക്കൊണ്ടിരുന്ന ആൾ പറഞ്ഞു അത് ഇന്നേ ആക്കടയാന്ന് പറഞ്ഞു. ഞാൻ അന്നേരം അവിടെ ആ സ്പോട്ടിലുണ്ടായിരുന്നു, എന്നെ വിളിച്ചു. ഞാൻ റൂട്ടിൽ സെയിലിന് പോകാനായിട്ട് അവിടെ ചെന്നപ്പോഴാണ് സംഭവം നടക്കുന്നത്. പോർഷാർ വന്നെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ എന്നെ വിളിച്ചാൽ വണ്ടി ആരുടെയാന്ന് ചോദിച്ചു. വണ്ടി എൻ്റെയാന്ന് പറഞ്ഞു. ആരിവിടെ ഇട്ട് വെട്ടാൻ നിയമമില്ലാന്ന് പറഞ്ഞു. നിയമമില്ലാന്ന് പറഞ്ഞപ്പോൾ എന്നെ സാറേ നിയമമില്ലാത്ത എന്നാ റോഡിൽ വണ്ടി ഇറങ്ങാൻ എന്നാ നിയമം ഇല്ലാത്ത എന്നാന്ന് ചോദിച്ചു. അന്നേരം DFO ഓർഡർ മേടിക്കണമെന്ന് പറഞ്ഞു ഇവിടെ ഇട്ട് വെട്ടാൻ. ഇവിടെ 5-6 പേർക്ക് ഇരുന്ന് കച്ചവടം ചെയ്യാനുള്ള നിയമമുള്ളൂ. അവർ നിലവിൽ കേസിലാണ്, അവർക്ക് മാത്രമേ ഇരുന്ന് കച്ചവടം ചെയ്യാമുള്ളൂ, വേറെ ആരും ഇവിടെ ഇരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അതിന് ഞാൻ ചോദിച്ചു 6 പേരല്ല ഇവിടെ ഇരിക്കണം, ഇവിടെ ഒരു 13 പേരെങ്കിലും ഞാൻ കാണിച്ചു തരാം ഇവിടെ ഇരുന്ന് കച്ചവടം ചെയ്യണേ എന്ന് പറഞ്ഞു. അന്നേരം നീ എന്നെ നിയമം പഠിപ്പിക്കുകയാണെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു നിയമം പഠിപ്പിച്ചാൽ ഞാൻ ഉള്ള കാര്യം സാറേ പറഞ്ഞെന്ന് പറഞ്ഞു. അപ്പോൾ സാറ് എന്നോട് പറഞ്ഞു DFO എടുത്ത് പോയിട്ട് നിങ്ങൾ പറഞ്ഞിട്ട് കച്ചവടം ചെയ്തെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ സാറിനോട് പറഞ്ഞു DFO എടുത്ത് പോകണമെങ്കിൽ എനിക്ക് പേപ്പർ എന്തെങ്കിലും താട്ടെ, അല്ലാതെ ഞാൻ ഇവിടുന്ന് ഒരു പേപ്പറില്ല ഒന്നുമില്ലാതെ ഞാൻ DFO എടുത്ത് പോയി കഴിഞ്ഞാൽ എങ്ങനെ എന്ന് ചോദിച്ചു. അപ്പോൾ എന്നോട് പറഞ്ഞു അങ്ങനെയാണെങ്കിൽ DFO അങ്ങനെയുള്ള പേപ്പർ തരാം, വണ്ടിയിൽ കയറാൻ പറഞ്ഞു. എന്നെ ഫോറസ്റ്റ് വണ്ടിയിൽ കയറ്റുന്നു. അപ്പോൾ തന്നെ അവർ മൊബൈൽ എൻ്റെ കയ്യിൽ നിന്ന് പിടിച്ചു പറഞ്ഞ് മേടിക്കണം. ആ മേടിച്ച് കഴിഞ്ഞിട്ട് മൊബൈൽ ഓഫ് ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ പുറമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഫോറസ്റ്റ് സ്റ്റേഷനിൽ കൊണ്ടുപോയി എന്നെ അവിടെ ഇരുത്തി. ഏതാണ്ട് ഒരു 11 മണി തൊട്ട് അവർ FIR എഴുതാൻ തുടങ്ങിയിട്ട് രാത്രി ഏതാണ്ട് ഒരു 3-3.5 വരെ എഴുതി. അതിന് ശേഷമാണ് അവർ വെളുപ്പിന് 5 മണിക്ക് എന്നെ മെഡിക്കലെടുക്കാനായിട്ട് കൊണ്ടുവന്നത്. ഞങ്ങൾ 3 പേരുണ്ട്, 3 പേരെ മെഡിക്കലെടുക്കാനായിട്ട് കൊണ്ടുപോയി. 3 പേരെ മെഡിക്കലെടുക്കാനായിട്ട് കൊണ്ടുപോയപ്പോൾ ഞാൻ സാറിനോട് ചോദിച്ചു, സാറേ തിരിച്ച് 6ാം മൈലിന് വരുമോ? ആ വരും എന്ന് പറഞ്ഞു. എന്നിട്ട് തിരിച്ച് 6ാം മൈലിന് വരുമോ എന്ന് ചോദിച്ചു. എന്നിട്ട് 6ാം മൈലിന് വന്നില്ല. മെഡിക്കൽ എടുത്ത് കഴിഞ്ഞ് 5-6 മണിയായപ്പോൾ മൈസ്രട്ടിൻ്റെ മുമ്പിൽ ഹാജരാക്കി. മൈസ്രട്ടിൻ്റെ മുമ്പിൽ ഹാജരാക്കി കഴിഞ്ഞ് അന്നേരം അവർ ചോദിക്കുകയാണ് നിങ്ങൾക്ക് ജാമ്യക്കാരായാലും ഉണ്ടോന്ന്. അത് ജാമ്യക്കാരാരുമില്ല. ഈ അടിമാലി മൈസ്രട്ടിൻ്റെ മുമ്പിൽ ഹാജരാക്കിയിട്ട് 6 മണി കഴിഞ്ഞ് 6:30 ആയപ്പോഴത്തേനും നമ്മളെ റിമാൻഡ് ചെയ്തു, ജാമ്യക്കാരും ആരുമില്ലാത്തതുകൊണ്ട്. നമ്മൾ ഈ വിവരം അറിഞ്ഞു. വനംവകുപ്പ് അധികൃതരുമായി ബന്ധപ്പെട്ടു. നേര്യമംഗലം ഫോറസ്റ്റ് റേഞ്ച് ഓഫീസറെ വിളിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇവർ വനത്തിൽ അതിക്രമിച്ച് കയറി മാലിന്യങ്ങൾ വനത്തിൽ നിക്ഷേപിച്ചു,
ഈ രണ്ട് വകുപ്പുകൾ ചേർത്താണ് കേസെടുത്തിട്ടുള്ളത്. ജാമ്യം നൽകാൻ കഴിയില്ല, കോടതിയിൽ ഹാജരാക്കും എന്നാണ് അദ്ദേഹം പ്രതികരിച്ചത്. കസ്റ്റഡിയിലെടുത്ത് അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കി ജാമ്യം കിട്ടിപ്പോരേണ്ട ഒരു അവസ്ഥയിലേക്ക് ഈ കാര്യങ്ങൾ എത്തിച്ചത് ആരാണ്? അതേക്കുറിച്ചെല്ലാം മറുപടി പറയേണ്ടത് വനം വകുപ്പാണ്. നേര്യമംഗലം ചീയപ്പാറയിൽ നിന്നും പ്രകാശ് ചന്ദ്രശേഖർ.